വാഷിംഗ് മെഷീൻ കഴിയണം ചെയ്യാതി കിടക്കണ മരികളെ സ്കൂളായിരുന്നു ക്ലാസ് ആയിരുന്നു ക്ലാസ് ആയിരുന്നു മാതാജിന് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് മൂന്നാമത്തെ അധ്യായം ഹരേ കൃഷ്ണ അധ്യായം 3 കർമ്മയോഗം. നമ്മളിന്ന് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 3ന്റെ പേരാണ് കർമ്മയോഗം. മൂന്നാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. അപ്പൊ അതിനു മുന്നേ നമ്മള് ഇന്നലെ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്നൊന്ന് പറഞ്ഞിട്ട് നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് പോകാം. നമ്മൾ ഇന്നലെ എന്തൊക്കെയാ കണ്ടത്? ഹരേ കൃഷ്ണ. എങ്ങനെയെല്ലാം സാധിക്കുന്നുള്ളത് ബ്രഹ്മൻ പരമാത്മാവ് ഭഗവാൻ എന്ന രീതിയിൽ സാധിക്കും. എങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. 3 ഭാവത്തിൽ ആ പരമസത്യത്തെ അറിയാനായിട്ട് സാധിക്കും. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും പിന്നെന്താ കണ്ടത്? ആത്മസാക്ഷാത്കാരത്തെ അർജുനന് പറഞ്ഞു കൊടുത്തു. ആത്മസാക്ഷാത്കാരത്തിന്റെ അതാണ് നമ്മൾ 3 ഭാവത്തിൽ പറഞ്ഞത്. ആ പരമസത്യത്തെ 3 ഭാവത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും എന്ന് പറഞ്ഞു. അതില് ഏറ്റവും ശ്രേഷ്ഠമായ പൂർണ്ണമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരം മനസ്സിലായി. ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനം നമ്മൾ കണ്ടു അല്ലെ. 6 ഭാഗങ്ങൾ 6 ഐശ്വര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. എന്താണ്? നമ്മൾ ആരാണെന്ന് പറഞ്ഞു തന്നു അല്ലെ. എന്താ പറഞ്ഞത്? ശരീരമല്ല ആത്മാവ്, നമ്മളെ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. പിന്നെ ആത്മാവിന്റെ സവിശേഷതകളൊക്കെ പറഞ്ഞു തന്നു. കുറെ സവിശേഷതകൾ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം പിന്നെ വേറെന്ത് പറഞ്ഞതു? കർമ്മം ചെയ്യാനായിട്ട്, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാനായിട്ട് ഭഗവാൻ അർജുനനോട് പറഞ്ഞു അല്ലെ. എന്താ പറഞ്ഞത്? ഈ കർമ്മം ചെയ്യണം, പക്ഷെ എങ്ങനെയായിരിക്കണം? അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിനക്ക് പാപം ഏൽക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം പിന്നെ എങ്ങനെ പറഞ്ഞു? ഭക്തിയോ കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യാൻ പറഞ്ഞു. നഹാപിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപമാപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോപയാത്. അതായത് അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുമ്പോ എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന ചെറിയൊരു പരിശ്രമത്തിന് പോലും നമുക്ക് എന്ത് കിട്ടും? മഹാഭയങ്ങളിൽ നിന്ന് ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്നുള്ളത് കണ്ടു അല്ലെ. അതിനുശേഷം പിന്നെ നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ആസക്തി, ആസക്തി കൊണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ നശിച്ചു പോകുന്നതെന്ന് നമ്മൾ കണ്ടു. ഓർമ്മയുണ്ടോ? ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് വരും? ആസക്തി. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വരും? ആഗ്രഹം, കാമം വരും. പ്രതിനാശം, ബുദ്ധിനാശം, സർവനാശം അല്ലെ. അത് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇന്ദ്രിയങ്ങൾ, കുട്ടികളൊക്കെ നമ്മൾ മടിയൊക്കെ പിടിച്ചിട്ട് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കണം. അപ്പൊ അത് എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തിൽ അതിനെ വ്യാപരിപ്പിക്കാനായിട്ട് നോക്കാം. ഇന്ദ്രിയങ്ങളെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് ഒരു പേര് പഠിച്ചു നമ്മള്. ആരാണ്?
അല്ലെ? അപ്പൊ ഭഗവാൻ നമ്മളോട് രണ്ടാമത്തെ അധ്യായത്തിൽ കൺക്ലൂഷനിൽ നമുക്ക് എന്താ പറയുന്നത്? സ്ഥിതപ്രജ്ഞനാകാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ നമ്മള് ഇന്ദ്രിയങ്ങളെ ഇപ്പൊ നമ്മള് മൊബൈല് നോക്കിയിട്ട് ഏത് സമയം നമ്മൾ റീൽസ് കാണുന്ന സമയം നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ഇന്ദ്രിയങ്ങളെ മാറ്റി എന്ന് പറയാം. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുന്നതിന് പകരം എന്ത് ചെയ്യാൻ എടുത്തു? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് എന്തെങ്കിലും അങ്ങനെ അപ്പൊ അതാണ് നമ്മൾ എന്ത് പറഞ്ഞത്? രണ്ടാമത്തെ അധ്യായത്തില് നമുക്ക് പഠിച്ചത്. മനസ്സിലായോ? രണ്ടാമത്തെ അധ്യായത്തില് ക്വസ്റ്റ്യൻസ് ചെയ്തു എല്ലാവരും? ചെയ്യാൻ കിട്ടിയോ? ഞാൻ ചെയ്തു മാതാജി. ഹരേ കൃഷ്ണ. കിട്ടി? ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല? ഓക്കെ ആണ് എല്ലാവരും? എന്റെ ലിങ്ക് മാറിയുന്നുണ്ട് മാതാജി. അരുണ രാജപ്പൻ. ഹരേ കൃഷ്ണ മാതാജി, ഇത് ലെവൽ 1 ക്ലാസ് ആണ് മാതാജി. എന്തോ? ലെവൽ 1 എന്നോട് ചേർന്നോളാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതിൽ തന്നെ ആയിരിക്കും. ഇരുന്നോളൂട്ടാ. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ക്ലാസ് ആണ് മാതാജി? അല്ല, എനിക്ക് കിട്ടിയില്ല. ഇതില് നോക്കിയിട്ട് എന്റെ ഇതില് വന്നില്ല. അറിയില്ല മാതാജി, നോക്കണ്ട. എന്നെ ചേർത്തിട്ടുണ്ടാവൂല. ഹരേ കൃഷ്ണ മാതാജി, നോക്കേണ്ടി വരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 3 കർമ്മയോഗം. അപ്പൊ കർമ്മം നമ്മൾ ഫസ്റ്റ് ഇനിയിപ്പൊ അടുത്ത് നമ്മൾ നോക്കുന്നത് കർമ്മം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു ആത്മാവ് എങ്ങനെയാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടു അല്ലെ? ഒരു ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് അടുത്തൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ ഈ ശരീരം എടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച്, നമ്മൾ പൂർവ്വജന്മത്തിൽ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിനനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മുടെ ശരീരം ഏതാണെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മളെല്ല തീരുമാനിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ 3-ാമത്തെ അധ്യായം കർമ്മയോഗം. അപ്പൊ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മം എന്ന് വെച്ചാല് നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തി, നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് നമുക്ക് എന്ത് പറയാം? കർമ്മം എന്ന് പറയാം. കർമ്മം. അപ്പൊ നമ്മള് മനുഷ്യർക്കാണ് എന്തുള്ളത്? ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ മൃഗങ്ങൾ എന്ത് ചെയ്താലും അതിനെന്തില്ല? തിരിച്ചൊരു ആക്ഷൻ അവിടെ സംഭവിക്കുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും എന്തുണ്ടാവും? പ്രതിപ്രവർത്തനങ്ങൾ. ഒന്നുകിൽ അതിന്റെ നല്ല ഫലങ്ങൾ അനുഭവിക്കണം, അതല്ലെങ്കിൽ അതിന്റെ ചീത്ത ഫലങ്ങൾ അനുഭവിക്കണം. ആ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അപ്പൊ ഏത് തരത്തിലുള്ളതായാലും, ചെയ്യുന്നത് നല്ലതായാലും ചീത്തയായാലും അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മം ആ രീതിയിലുള്ള കർമ്മമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്നത് സകാമകർമ്മം എന്ന് വെച്ചാല് നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. കർമ്മം ചെയ്യുന്നുണ്ട് നമ്മള്, പക്ഷെ അവിടെ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുണ്ട്? അതിന്റെ ഫലവും കൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കർമ്മം ചെയ്യും, അതിന്റെ ഫലവും ആഗ്രഹിക്കും. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം ആഗ്രഹിച്ച് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? സകാമ കർമ്മം എന്ന് പറയും. ഇനി കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? നിഷ്കാമ കർമ്മം എന്ന് പറയും. ഫലം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ കർമ്മത്തിൽ എന്ത് ആഗ്രഹിക്കുന്നില്ല? ഫലം ഇച്ഛിക്കാതെ, ഫലം ആഗ്രഹിക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ നിഷ്കാമ കർമ്മം എന്ന് പറയും. അതല്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ, നമ്മൾ എല്ലാം ചെയ്യും, പക്ഷെ അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭക്തി യോഗം, അതല്ലെങ്കിൽ കർമ്മം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യാം. അതാണ് എന്ത് പറയുന്നത്? ഭക്തിയോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭക്തിയുത സേവനം എന്ന് പറയാം നമുക്കതിനെ. ഭക്തിയോട് കൂടി കർമ്മം ചെയ്യുന്നത് കർമ്മം ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അപ്പൊ അങ്ങനെ 3 തരത്തിൽ നമുക്ക് കർമ്മത്തെ നോക്കി പറഞ്ഞു. നമ്മൾ നിഷ്കാമ കർമ്മം, സകാമ കർമ്മം, പിന്നെ കർമ്മം ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു. ഭഗവാന് വേണ്ടി. അപ്പൊ നമ്മൾ ഒരു കർമ്മം നമുക്ക് വേണ്ടി ചെയ്യുന്നില്ല, എല്ലാം ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ഭഗവാന്റെ സേവനമായിട്ട് നമ്മൾ ചെയ്തു പോകുന്നു. അതാണ് എന്ത് പറഞ്ഞ കർമ്മയോഗം, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നത്. നമ്മൾ ഇനി അധ്യായത്തിലേക്ക് പോകാം. അപ്പൊ ഇവിടെ കഴിഞ്ഞ അധ്യായത്തില് നമുക്കറിയാം അർജുനനോട് ഭഗവാൻ പറഞ്ഞത്, ഒന്നുകിൽ നീ എന്ത് ചെയ്യണം? ഫലത്തിൽ ആസക്തിയില്ലാതെ, ഫലം ആഗ്രഹിക്കാതെ നീ കർമ്മം ചെയ്യണം. അതല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ഭക്തിയോഗത്തിലൂടെ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ അർജുനന് സംശയമാകാണ് ഇവിടെ,
ഈ പറഞ്ഞതിനനുസരിച്ച് പറഞ്ഞത് കൊണ്ട്. അപ്പൊ അതാണ് ഇവിടെ ഫസ്റ്റ് തന്നെ വരുന്നത്. അധ്യായം 3 കർമ്മയോഗം. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ഹേ ജനാർദ്ദന. ഇവിടെ ഭഗവാനെ വിളിച്ചിരിക്കുന്നത് ജനാർദ്ദന എന്നാണ് വിളിക്കുന്നത്. ജനാർദ്ദനൻ, ഭഗവാന്റെ ഒരു പേര് പറഞ്ഞു ഇവിടെ, ജനാർദ്ദനൻ, പിന്നെ കേശവൻ. ജനാർദ്ദനൻ എന്ന് വെച്ചാല് നമ്മളെ പരിപാലിക്കുന്നവനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ജനാർദ്ദനൻ. പിന്നെ ഭഗവാനെ കേശവ. ഫലകാംക്ഷയോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ. ബുദ്ധി എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാം. ബുദ്ധി എന്ന് വെച്ചാൽ ബുദ്ധിയോഗം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബുദ്ധിയോഗം എന്ന് കരുതുന്നെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട്, ഫലം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗം, ബുദ്ധിയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ. അതായത് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ നാം ഉദ്ദേശിക്കുന്നത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തികളാണെങ്കിൽ അങ്ങ് പിന്നെ എന്തിനാണ് എന്നെ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട്, അപ്പൊ ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ബുദ്ധിയോഗത്തെ കുറിച്ചും അതായത് കൃഷ്ണാവബോധത്തെ കുറിച്ചും പറഞ്ഞു. അതുപോലെ തന്നെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചും പറഞ്ഞു. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, അങ്ങ് ഈ ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് അങ്ങ് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ അത് എനിക്ക് പറഞ്ഞു തരാനാണ് പറയുന്നത്. അർജുനൻ ഭഗവാനോട് പറയാണ്, ഇപ്പൊ അങ്ങ് പറഞ്ഞ കാര്യങ്ങള് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ തന്നിട്ട് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങ് ഇതില് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ അതെനിക്ക് പറഞ്ഞു തരുമോ എന്നാണ് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. ഇവിടെ അടുത്തതിൽ എന്താ പറയണത്? ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം, അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ആരും പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് ഒരാളും എന്തുണ്ടാവില്ല, കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മുക്തരാകാൻ പോകുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ എല്ലാവരും കർമ്മം ചെയ്യണം. കാരണം കർമ്മം ചെയ്യാതിരുന്നു കഴിഞ്ഞാല് ആരും കർമ്മത്തിന്റെ ഫലം നില. ഇപ്പൊ നമ്മൾ വിചാരിക്കാണ് കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു അല്ലെ. അത് നല്ലതായാലും ചീത്തയായാലും നമ്മൾ അനുഭവിക്കണം. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന കർമ്മം ചെയ്യാതിരുന്നാ പോരെന്ന്. അപ്പൊ പറയുന്നത് അതാണ് ഇവിടെ, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആർക്കും എന്തുണ്ടാവില്ല, കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. ഭഗവാൻ പറയുന്നത്, നമുക്ക് ഓരോരുത്തർക്കും, നമുക്ക് ഓരോ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു ജന്മത്തിൽ നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങളുണ്ട്. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. ആ ചെയ്യാതെ നമുക്ക് എന്ത് സാധിക്കില്ല, നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. എന്നിട്ട് വേണം നമ്മൾ സന്യാസം സ്വീകരിക്കാനായിട്ട്. നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങള് ചെയ്തതിന് ശേഷം സംശുദ്ധിയായിട്ട് വേണം നമ്മൾ എന്താവാൻ, സന്യാസത്തിലേക്ക് സ്വീകരിക്കാനായിട്ട്. അല്ലാതെ സന്യാസം കൊണ്ട് ഒരാൾക്ക് എന്ത് സാധിക്കില്ല, പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് നമ്മള് 4 ആശ്രമങ്ങള് നമുക്കറിയാം. ഏതൊക്കെയാണ് 4 ആശ്രമങ്ങൾ പറയുന്നുണ്ട്. അതായത് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതിൽ 4ാമത്തെ ആശ്രമമാണത് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാല് നമ്മൾ പഠിക്കുന്ന ഒരു സമയം,
അതായത് നമ്മൾ പഠിക്കുന്ന ഒരു പീരീഡ് ആണ് ഫസ്റ്റത്തെ തുടക്കം, നമ്മളെ ജീവിതത്തിൽ തുടക്കം പഠിക്കുന്ന ഒരു പീരീഡ് നമുക്ക് എന്തിനു പറയാം, ബ്രഹ്മചര്യത്തിൽ പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 25 വയസ്സ് വരെയൊക്കെ പറയാം നമുക്ക്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് കടക്കും, ഗൃഹസ്ഥത്തിലേക്ക്. നമ്മൾ വിവാഹം കഴിഞ്ഞു, കുടുംബമായി, മക്കളായി, അവരുടെ കാര്യങ്ങൾ നോക്കുക, അതിനുവേണ്ടി വീട്ടിലേക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, അച്ഛനും അമ്മയും നോക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തിൽ വന്നു, ഗൃഹസ്ഥത്തിൽ വന്നു. ഗൃഹസ്ഥം കഴിഞ്ഞു അടുത്തൊരു സ്റ്റേജ് നമുക്ക് വരാണ് വാനപ്രസ്ഥം. ഒരു 50 വയസ്സ് കഴിഞ്ഞ് നമുക്ക് എന്തായി, വാനപ്രസ്ഥത്തിലേക്ക് കടന്നു എന്ന് പറയാം. നമുക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങളും മക്കളെ ഏൽപ്പിച്ചു കൊടുത്തു, നമ്മൾ അതിൽ നിന്നൊക്കെ മോചിതനായിട്ട് നമ്മൾ എന്താണ്, വാനപ്രസ്ഥം. നമ്മളിനി ഭഗവാന്റെ കാര്യത്തിലേക്ക് കടക്കാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണ് എന്ത്, സന്യാസം. ഇതും വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ കടക്കുന്നതാണ് എന്ത്, സന്യാസം. അപ്പൊ സന്യാസം കൊണ്ട് പൂർണ്ണത നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് വിധിക്കപ്പെട്ട ഈ കർമ്മങ്ങളെല്ലാം ചെയ്താലാണ് നമുക്ക് സന്യാസത്തില് പൂർണ്ണതയിൽ എത്താനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്താ പ്രശ്നം, ഇപ്പൊ നമ്മൾ ബ്രഹ്മചര്യം കഴിഞ്ഞു ഗൃഹസ്ഥത്തിലേക്ക് കടന്നപ്പോ നമ്മൾ സന്യാസത്തിലേക്ക് പോയി കഴിഞ്ഞാല് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചിന്തിക്കുക, ഇപ്പൊ നമ്മളെ വീട്ടിലെ സിറ്റുവേഷൻ എന്തായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഓരോരുത്തരും വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, സന്യാസത്തിലേക്ക് കടക്കാൻ. ഭഗവാൻ ഒരിക്കലും കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പറയുന്നില്ല. എല്ലാ കർമ്മങ്ങളും നമുക്ക് പറഞ്ഞിരിക്കുന്ന വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിട്ടായിരിക്കണം നമ്മൾ അടുത്തതിലേക്ക് കടക്കേണ്ടത്. യജ്ഞാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചരഃ. ഇനി ആ കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ് നമുക്ക്. കർമ്മം എങ്ങനെ ചെയ്യണം, വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ ഇനി കർമ്മം ചെയ്യേണ്ടത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാൻ സാധിക്കും. അപ്പൊ കർമ്മം നമ്മളോട് ചെയ്യണമെന്ന് ഭഗവാൻ തീർത്തു പറഞ്ഞു. ഇനി ആ കർമ്മം എങ്ങനെ ചെയ്യണം, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞമായിട്ട്, യജ്ഞം എന്ന നിലയിലായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പോ അത് നമ്മളെ മനുഷ്യനെ എന്ത് ചെയ്യും, ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്നെന്നും എന്താകും, ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഈ ബന്ധനത്തിൽ ഇരിക്കുക, ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഒരു ബന്ധനമാണ്. നമ്മൾ അത് അറിയുന്നില്ല എന്നുള്ളൂ. നമ്മള് ശരിക്കും നമ്മുടെ കൈയും കാലൊക്കെ കെട്ടിയിട്ട അവസ്ഥയിലാണ് നമ്മളെവിടെ, ഈ ഭൗതിക ലോകത്ത്. അപ്പോ ആ ഭൗതിക ലോകത്ത് ആ ബന്ധനം ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബന്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കണം. യജ്ഞാശിഷ്ടാശിനാ സന്തോ മുച്യന്തെ സർവകിൽബിഷൈ പൂജ്യതേ തേ ത്വഹം പാപം യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞം വിഷ്ണുവിനായിട്ടുള്ള എന്താ ചെയ്യണമെന്ന് പറഞ്ഞു, കർമ്മം ചെയ്യണം, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അത് ചെയ്യേണ്ടത് പറഞ്ഞു. അപ്പൊ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട്, അപ്പൊ യജ്ഞം ചെയ്യാന്ന് പറഞ്ഞാല്, യജ്ഞങ്ങൾ അനുഷ്ഠിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ എന്താണ് നമ്മൾ ചെയ്യുന്നത്, യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം, യജ്ഞത്തില് നമ്മൾ അന്നം നിവേദിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നിവേദിക്കുമ്പോ ഭഗവാന്റെ ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ഭക്ഷിക്കുന്നതെങ്കിൽ എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവനോ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭഗവാനെ സമർപ്പിക്കാതെ സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇവിടെ ഇത് ഇസ്കോണില് നമ്മള് ഭഗവാന് നമ്മൾ എന്ത് സാധനം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും, ഭഗവാനെ സമർപ്പിച്ചിട്ടായിരിക്കും കഴിക്കുക. അപ്പൊ അവിടെ ഭഗവാനെ സമർപ്പിക്കുന്ന രീതിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും, പഴവർഗ്ഗങ്ങള്, പാലുൽപ്പന്നങ്ങള്, നമ്മൾ ഉണ്ടാക്കുന്ന ചോറ്, കറികൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഭഗവാന് സമർപ്പിക്കും. അതിനുശേഷമാണ് നമ്മൾ അത് സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് എന്താണ്, പാപത്തെയാണ് ഭുജിക്കുന്നത് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മളത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറി, പ്രസാദമായിട്ട്, നിവേദ്യം ആയിട്ട് മാറി. അപ്പൊ നമുക്കത് ഭഗവാനെ നിവേദിച്ചു, അത് നമ്മൾ സ്വീകരിച്ച് പ്രസാദമായിട്ട് മാറി. അപ്പൊ അതിലെ പാപങ്ങള് പിന്നെ നമുക്ക് എന്തില്ല, ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു.
അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞങ്ങളിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. അപ്പൊ എന്തിനാണ് നമ്മളിത് ഭഗവാന് സമർപ്പിക്കുന്നത് എന്നുള്ളതിന് നമുക്ക് ചെറിയൊരു ഇത് പറഞ്ഞുതരാണ്. എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ്? ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. നോക്കിയാൽ അറിയാം, എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. ധാന്യങ്ങൾ നമുക്ക് എങ്ങനെ കിട്ടുന്നത്? മഴ മൂലം. ധാന്യങ്ങള് മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന്. അപ്പൊ ഭഗവാൻ ഈ വേദങ്ങൾ ആർക്കാണ് ആദ്യം പകർന്നു കൊടുത്തത്? ബ്രഹ്മാവിനാണ് ഭഗവാൻ ആദ്യം വേദം കൊടുക്കുന്നത്, അല്ലെ? ആദ്യം ഭഗവാൻ ബ്രഹ്മാവിന് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആദ്യം ആ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്. തേനേ ബ്രഹ്മഹൃദായാദി കവിയെ മുഹ്യന്തിയ സൂര്യ എന്ന് പറഞ്ഞു. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ഭഗവാൻ ആ ജ്ഞാനം പകർന്നു കൊടുത്തു, വേദങ്ങൾ കൊടുത്തു. ആ വേദങ്ങളിലാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ട കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ശാസ്ത്രങ്ങൾ ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർത്തവ്യങ്ങള് നിർവഹിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? യജ്ഞങ്ങള് നമുക്കപ്പോ ഈ ഓരോ യുഗത്തിലും നമുക്ക് ഓരോ യജ്ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ യജ്ഞങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യജ്ഞങ്ങൾ സമർപ്പിക്കുമ്പോ എല്ലാ ദേവന്മാർക്കും എന്താണ്? അവരെല്ലാവരും സന്തോഷം വരും. അവരെ സന്തുഷ്ടരാക്കുമ്പോ നമുക്ക് എന്ത് ലഭിക്കും? യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മഴ ലഭിക്കും. മഴ ലഭിക്കുമ്പോൾ നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഭക്ഷണങ്ങൾ ഉണ്ടാക്കും. കുറെ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടാക്കും. അത് നമ്മൾ ആർക്ക് സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കും. അതായത് ഭഗവാനാണ് നമുക്ക് ഇതിനൊക്കെ ഉള്ള വഴി ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം, നമുക്ക് കിട്ടിയതെല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ സ്വീകരിക്കുന്നു. അങ്ങനെയാണ് അതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യണം എന്ന് പറയുന്നത്. കാരണം നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരമാണ് നമ്മൾ ഓരോ സമയത്തും ഓരോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്. ആ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മഴ ലഭിക്കും. അപ്പൊ ധാന്യങ്ങൾ ലഭിക്കും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും. അത് നമ്മൾ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കണം. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഓരോ യുഗത്തിലും ഓരോ യജ്ഞങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ 4 യുഗങ്ങളാണ് പൊതുവെ 4 യുഗങ്ങളുള്ളത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പൊ സത്യയുഗത്തില് പറഞ്ഞിരുന്ന യജ്ഞം എന്ന് പറയുന്നത് ധ്യാനമാണ്. കാരണം സത്യയുഗത്തിലുള്ള ജനങ്ങള് 1,00,000 വർഷമാണ് അവരുടെ ആയുസ്. 1,00,000 വർഷം അത്രേ അവരുടെ ആയുസ്സുണ്ട്. അപ്പൊ ആ സമയത്ത് സത്യയുഗത്തിലുള്ളവർക്ക് ചെയ്യേണ്ട യജ്ഞം എന്തായിരുന്നു? ധ്യാനത്തിലൂടെയാണ് അവർ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിച്ചിരുന്നത്. രണ്ടാമത് ത്രേതായുഗം വന്നപ്പോഴാണെങ്കിലോ, ത്രേതായുഗത്തിലുള്ളവരുടെ ആയുസ് 1,00,000-ൽ നിന്ന് 10,000 കുറഞ്ഞു. ആയുസ് 10,000 കുറഞ്ഞു. ആ സമയത്ത് പറഞ്ഞിരുന്ന യജ്ഞം ഏതാണ്? ത്രേതായുഗത്തിൽ പറഞ്ഞിരുന്നത് യജ്ഞം ചെയ്യാൻ തന്നെയാ പറഞ്ഞിരിക്കുന്നത്. ത്രേതായുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനാണ് ത്രേതായുഗത്തിൽ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോൾ എന്തായി മാറി? ഈ 10,000-ൽ നിന്ന് 1000 വർഷമായിട്ട് മാറി ആയുസ്. അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? വിഗ്രഹാരാധന നടത്തുക. വിഗ്രഹാരാധനയാണ് ദ്വാപരയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം വന്നു, കലിയുഗം. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം. ഭഗവാന്റെ നാമ സങ്കീർത്തനം ചെയ്യാനായിട്ടാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. കലിയുഗത്തിൽ വന്നപ്പോ നമ്മുടെ ആയുസ് എത്രയായിട്ട് മാറി? 1000-ൽ നിന്ന് 100 കുറഞ്ഞു. അപ്പോ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഹരിനാമ സങ്കീർത്തനം. ഭഗവാന്റെ നാമം കീർത്തനം സങ്കീർത്തിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. അപ്പൊ 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തില് ധ്യാനം, ത്രേതായുഗത്തില് യജ്ഞം ചെയ്യണം, ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന നടത്തണമായിരുന്നു. കലിയുഗത്തില് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യണം. അപ്പൊ ഈ പോയിന്റ് തന്നെ നമുക്ക് ഏതിൽ പറയുന്നുണ്ട്? ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകത്തിലും 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിലും പറയുന്നുണ്ട് എന്ത്? ഇതിനെ കുറിച്ച്. പിന്നെ ഭഗവത്ഗീത 10-ാം അധ്യായം 25-ാം ശ്ലോകത്തിലും എന്ത് പറയുന്നുണ്ട്? നമ്മൾ കലിയുഗത്തില് ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിക്കുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുന്നതിനെ കുറിച്ച് ഇതിലും പറയുന്നുണ്ട്. നമ്മള് ആ കലിയുഗത്തില് ഭഗവാൻ എങ്ങനെയാണ് അവതരിച്ചിരിക്കുന്നത്? ഒരു അവതാരം ഭഗവാന്റെ വരാനുണ്ട്. ഏതാണത്? ഭഗവാൻ ഇനി വരാനുള്ള അവതാരം കലിയുഗത്തില് കൽക്കി അവതാരം. കൽക്കി അവതാരം ഭഗവാന്റെ വരാനുണ്ട്. അത് എവിടെ, എപ്പോ, എങ്ങനെ അവതരിക്കും എന്നുള്ളതൊക്കെ എന്തില് പറയുന്നുണ്ട്? ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് എപ്പോഴും ഉണ്ടാവും, ആദ്യമേ തന്നെ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് കൂടാതെ ഭഗവാന്റെ ഒരു രഹസ്യ അവതാരം കലിയുഗത്തിൽ വന്നു. അതാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ കലിയുഗത്തില്
ഒരു രഹസ്യ അവതാരം എടുത്തു. എന്തിനാണെന്ന് വെച്ചാല് ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയായിരിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ഒരു ഭക്തൻ എങ്ങനെയാണ്, ആ ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ ആരായിട്ട് സ്വയം വന്നു വരികയാണ് ചെയ്യുന്നത്. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചു. അപ്പൊ ഈ കലിയുഗത്തിലെ ജനങ്ങള് ഭഗവാന്റെ നാമം ജപിക്കണം എന്ന് പ്രചരിപ്പിച്ചതും എല്ലാവരിലേക്കും ഭഗവാന്റെ നാമം എത്തിക്കാൻ സഹായിച്ചതും ആര് തന്നെയാണ്? ഈ ഭഗവാന്റെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു തന്നെയാണ് ചെയ്തത്. അപ്പൊ കലിയുഗത്തിൽ വന്നിട്ട് അപ്പൊ നമ്മള് നാമം ജപിക്കുമ്പോ കലിയുഗ മന്ത്രം, കലിയുഗത്തിൽ നമ്മൾ ചൊല്ലേണ്ട മന്ത്രമാണ് എന്ത്? ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ നാമം നമുക്ക് തന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭു. അതായത് ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് പറയുന്നത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അതായത് ഇത് പറയുന്നത് ജയ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണൻ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. ചൈതന്യ പ്രഭു എന്ന് പറയുന്നത്, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. അദ്വൈതാചാര്യൻ എന്ന് പറഞ്ഞാല് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപം. അവര് രണ്ടുപേരും കൂടിയിട്ടുള്ള കൂടിയ അവതാരം, രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള അവതാരമാണ് ആര്? അദ്വൈതാചാര്യര്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയും ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷി. ഈ 5 പേര് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്തത സഹചാരികളായിട്ട് പറയുന്നതാണ് ഇവരെ. അതായത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചപ്പോ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന ഭഗവാന്റെ സഹചാരികളാണ് ആര്? ഇവര്. ഒന്ന് ആരാണ്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നു. നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് മഹാദേവനും അതുപോലെ തന്നെ മഹാവിഷ്ണു കൂടിയിട്ടുള്ള രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള അവതാരമാണ് ആര്? അദ്വൈതാചാര്യര്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസ എന്ന് പറയുന്നത് നാരദ മഹർഷി. അപ്പൊ ഇവര് 5 പേരാണ് നമ്മൾ എന്ത് പറയപ്പെടുന്നത്? ആചാര്യന്മാര്, ഗുരുക്കന്മാരായിട്ട് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ളവരെ, ഇവരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ അതിൽ എന്തെങ്കിലും തെറ്റുകളോ പിഴവുകളോ വന്നു കഴിഞ്ഞാൽ ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അത് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്നും നാമം ജപിക്കുമ്പോൾ എന്ത് വേണം? ആദ്യം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന് ചൊല്ലി ഇവരെ പ്രണാമം ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നാമജപം തുടങ്ങുന്നതെന്നും. കാരണം നമ്മൾ ചൊല്ലുമ്പോ നമ്മളിൽ നിന്ന് പോലും നമ്മൾ പോലും അറിയാതെ വരുന്ന തെറ്റുകള് ഈ ഗുരുക്കന്മാരുടെ മുന്നിൽ അവർക്ക് സമർപ്പിക്കുന്നതോടുകൂടി എന്താണ്? അവര് ഏറ്റെടുക്കണത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്നും ഇത് ചൊല്ലിയിട്ടായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. മന്ത്രം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നാണ് മന്ത്രം. അപ്പോ ഈ മന്ത്രമാണ് നമ്മൾ എന്നും ചൊല്ലേണ്ടത്. അത് കലിയുഗത്തിൽ നമ്മൾ ചൊല്ലേണ്ട മന്ത്രമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മളിപ്പോ വിചാരിക്കും നമ്മൾ ആദ്യമേ ചൊല്ലി പഠിച്ചിട്ടുള്ളത് എങ്ങനെയാണ് കേട്ടിട്ടുള്ളത്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇത് മാറ്റുന്നു എന്ന് വെച്ചാല് ഹരേ രാമ മന്ത്രം വേദമന്ത്രമാണ്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രമാണ് എന്ത്? ഹരേ രാമ മന്ത്രം. ഈ ഹരേ രാമ മന്ത്രം വേദമന്ത്രം ആയതുകൊണ്ട് തന്നെ ആ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോ വേദത്തിൽ നിഷ്കർഷിക്കുന്ന രീതിയിൽ, നമ്മളെ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ ചൊല്ലണം. അത് പക്ഷെ കലിയുഗത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കലിയുഗത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാല് കുറച്ച് മടിയന്മാരാണ്, അലസന്മാരാണ്, ഇതൊന്നും ചെയ്യാൻ താല്പര്യമുള്ളവരല്ല എല്ലാവരും. അപ്പോ അതുകൊണ്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ട് എല്ലാവർക്കും ചൊല്ലാവുന്ന രീതിയിൽ ആ മന്ത്രത്തിന് എന്ത് ചെയ്തു? വേദത്തിൽ നിന്ന് റിലീസ് ചെയ്തു. ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് ചെയ്തത്. ഭഗവാൻ എന്താണ് ചെയ്യുന്നത് അതാണ് ധർമ്മം. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ വേദത്തിൽ നിന്ന് ഈ മന്ത്രത്തിനെ റിലീസ് ചെയ്തു. അപ്പൊ എന്തായത്? എല്ലാവർക്കും ഏത് സമയത്തും എപ്പോഴും ചൊല്ലാവുന്ന രീതിയിലുള്ള ഒരു മന്ത്രമായിട്ട് മാറ്റിയതിനെ. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചൊല്ലുന്നു? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന് ചൊല്ലിയതിന് ശേഷം പിന്നെ ഭഗവാന്റെ മന്ത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ചൊല്ല. ഇങ്ങനെ 108 ഒരു മാല എന്ന് പറയുമ്പോൾ 108 മുത്തുണ്ടാവും. 108 പ്രാവശ്യം ചൊല്ലുമ്പോ ഒരു പ്രാവശ്യം നമ്മൾ ഒരു മന്ത്രം ചൊല്ലി, ഒരു മാല ചൊല്ലി എന്ന് പറയാനായിട്ട് സാധിക്കും. പറയാം നമുക്കിത് കേട്ടൊന്നുകൂടി.
അപ്പൊ ഇവിടെ എന്നിട്ട് ഭഗവാൻ അർജുനോട് പറയാണ് യത്യതാചരതി ശ്രേഷ്ഠ സപ്തദേവേതരോജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്ഥാതനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ വ്യക്തികൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തി അത് എന്ത് തന്നെ ചെയ്താലും ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിക്കും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, കാരണം നമ്മളൊരു എന്ത് കാര്യം ചെയ്താലും നമ്മളെ മറ്റുള്ളവർ അനുകരിക്കും. അപ്പൊ മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രേഷ്ഠനായ ഒരു വ്യക്തി തന്നെയാണ് അല്ലെ. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, ശ്രേഷ്ഠരായ വ്യക്തികൾ എന്ത് ചെയ്താലും മറ്റുള്ളവർ അത് അനുകരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന മാനദണ്ഡങ്ങളെ മറ്റുള്ളവര് ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇതും കൂടി ചിന്തിക്കണം, കാരണം മറ്റുള്ളവര് അനുകരിക്കാനായിട്ട് ശ്രമിക്കും. എന്നിട്ട് ഭഗവാൻ പറയാണ് എന്ത്? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്താമവാപ്തവ്യം വർത്ത ഏവച്ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ പറയാണ്, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണല്ലേ. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവർ നമ്മളെ അനുകരിക്കും. എന്നിട്ട് പറയാണ്, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ 3 ലോകത്തിലും ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല, എനിക്ക് ആവശ്യമായതായിട്ടോ ഇല്ലാത്തതായിട്ടോ യാതൊന്നുമില്ല, പക്ഷെ എങ്കിലും ഞാൻ എന്ത് ചെയ്യും? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ ഇപ്പൊ ഒരു മനുഷ്യനായിട്ടാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ ഒരു അച്ഛനുണ്ട്, ഒരു അമ്മയുണ്ട്, രാജാവാണ്, അങ്ങനെ കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പൊ ഭഗവാൻ ഇതെല്ലാം എന്താണ്? ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഭഗവാനോട് പറയുന്നത് അർജുനന്റെ അടുത്ത്. പ്രിയതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അപ്പൊ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് മോഹിതനായ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. അപ്പൊ ജീവാത്മാവ് വിചാരിക്കാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനാണെന്നാണ് ജീവാത്മാവ് ചിന്തിക്കുന്നത്, മിഥ്യാഹംഭാവം കൊണ്ട്. വാസ്തവത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങള്. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതെല്ലാം നിർവഹിക്കുന്നത്. പക്ഷെ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ജീവാത്മാവ് വിചാരിക്കുന്നു. ഇവിടെ പറയുന്നത് മയി സർവാണി, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നതെന്ന് പറയണം. അപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാല് ഏതൊക്കെയാണ്? സത്വ ഗുണം, രജോ ഗുണം, തമോ ഗുണം. അതാണ് പ്രകൃതിയുടെ 3 ഗുണങ്ങള്. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് നടക്കുന്നത്? എല്ലാ പ്രവർത്തികളും നടക്കുന്നത്. മയി സർവാണി കർമാണി, മയി സർവാണി കർമാണി സന്യാസാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. എന്നിട്ട് അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, എങ്ങനെയായിരിക്കണം? ലാഭേച്ഛ ഇല്ലാതെ, ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, അലസതയില്ലാതെ നീ യുദ്ധം ചെയ്യൂ. അപ്പൊ നീ അർജുനനോട് പറഞ്ഞു കൊടുക്കണം, നീ യുദ്ധം ചെയ്യൂ, പക്ഷെ എങ്ങനെയാണ്? നിന്റെ കർമ്മങ്ങൾ എനിക്കായി സമർപ്പിക്കുക. അതിനുശേഷം എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭേച്ഛയില്ലാതെ, ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, അലസത ഇല്ലാതെ യുദ്ധം ചെയ്യാനാ പറഞ്ഞത്. ലാഭം ആഗ്രഹിക്കാൻ പാടില്ല, ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല, ഞാനാണ് ഇതൊക്കെ ചെയ്തത്, എന്റേതാണെന്നുള്ളൊരു ഭാവം ഉണ്ടാവാൻ പാടില്ല, അലസത ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ്. യേ മേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവൻ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ഇപ്പോ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കാൻ അസൂയ ഇല്ലാതെ
വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? കർമ്മത്തിന്റെ ഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. യേതേദാതപ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങൾ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നവരെ എങ്ങനെയാണ് പറയുന്നത്? ഒട്ടും അറിവില്ലാത്തവരെ മൂഢന്മാരുമായി കണക്കാക്കണം. അപ്പൊ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നു, അനുസരിക്കാതിരിക്കുക ചെയ്യുന്നവരെ നമ്മൾ എങ്ങനെ കാണണം? ഒട്ടും അറിവില്ലാത്തവരായിട്ട്, മൂഢന്മാരായിട്ട് കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അവര് പൂർണ്ണത നേടാനായിട്ട് അവര് ശ്രമിക്കുന്ന പ്രവൃത്തികൾ മുഴുവൻ എന്തായിട്ട് മാറും? അത് മുഴുവനും വിഫലമാക്കപ്പെടും. എങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറഞ്ഞത്? അസൂയാലുക്കളെ കുറിച്ച്, അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാത്തവരെ കുറിച്ച്, അവഗണിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചോദിച്ചപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുനൻ അടുത്ത് ഇതൊക്കെ കേട്ടു. അർജുനൻ ഭഗവാൻ പറഞ്ഞു കൊടുത്ത് ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോ ഇനി അർജുനൻ ചോദിക്കാണ്. അർജുന ഉവാച. എന്താ അർജുനൻ ചോദിക്കുന്നത്? അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാ നിയോജിതഃ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഇപ്പൊ ബലാത്കാരേണ എന്ന പോലെ നമുക്കിപ്പോ ഇഷ്ടമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പാപം ചെയ്യേണ്ടതായിട്ട് വരും. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. വാർഷ്ണേയ എന്നാണ് ഇവിടെ ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത്. വൃഷ്ണികുലത്തിൽ പിറന്നവനെ, ഭഗവാന്റെ കുലം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? അപ്പൊ വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് വാർഷ്ണേയ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. എന്തുകൊണ്ടാണ് സാധിക്കുന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച കാമ ഏഷാ ക്രോധ ഏഷാ രജോ ഗുണാ സമുദ്ഭവഃ മഹാശന മഹാപാപ്മ വിദ്യേനാമിഹ വൈരിണം. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീർന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഇവിടെ പറയാണ് രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടായത്. രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടാണ് എന്തുണ്ടാകുന്നത്? ഈ ക്രോധം, കാമം, ക്രോധമൊക്കെ വരുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ? കാമം, ക്രോധം, അങ്ങനെ ഓരോന്ന് പറഞ്ഞു. സമ്മോഹം, സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം. ഇത് ഏത് ഗുണത്തിലാ വരുന്നത്? രജോ ഗുണത്തിലാണ് ഇതൊക്കെ വരുന്നത്. നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നത് രജോ ഗുണത്തിലാണ്. അപ്പൊ രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടുണ്ടായതും പിന്നീട് അത് എന്തായിട്ട് മാറും? ക്രോധമായിട്ട് മാറുന്നതുമായിട്ടുള്ള കാമമാണ് നമ്മൾ ഇതിന് പ്രേരിപ്പിക്കുന്നത്. കാരണം നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോ, കാമം ഉണ്ടാവുമ്പോഴാണ് നമുക്കത് നടക്കാതെ വരുമ്പോ ക്രോധം ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് ഇതിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് എന്ത്? ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപം. കൈ വെക്ക്. ഇനി എന്താ പറഞ്ഞത്? അതാണ് ഇഹലോകത്തിലെ ശത്രു. കാമമാണ് ഇഹലോകത്തിലെ ശത്രു എന്ന് പറഞ്ഞു. ഇനി അത് എത്രത്തോളമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ധൂമേനാമ്രിയതേ മന്യർയഥാ ദർജോ മലേന ച. യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേദമാവൃതം. പുക തീൻ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഇവിടെ എങ്ങനെ പറഞ്ഞ? പുക തീൻ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയാണ് ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ എന്താ ആവരണം ചെയ്തിരിക്കുന്നത്? കാമം ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഓരോ ജീവാത്മാവിനും എപ്രകാരമാണ് കാമം ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറയാണ് ഇവിടെ. ഒന്നാമത്തത് പുക തീയിന എന്ന പോലെ. പുക തീയിന എന്ന പോലെ എന്ന് പറഞ്ഞാല് മനുഷ്യരിലുള്ള ഉള്ളിലിരിക്കുന്ന കാമത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് പുക തീയിന എന്ന പോലെ എന്ന് പറയുമ്പോ നമുക്കറിയാം എത്ര തീ കത്തിക്കൊണ്ടിരിക്കുമ്പോഴും അതിന് എത്ര വലിയ പുക അതിലുണ്ടെങ്കിലും ഒരു ചെറിയ കാറ്റ് വന്നാൽ എന്ത് സംഭവിക്കും? ആ പുക മുഴുവൻ, എങ്ങനത്തെ പുകയാണെങ്കിലും ആ പുക മുഴുവനും മാറിയിട്ട് ആ തീ ആളിക്കത്താനായിട്ട് തുടങ്ങും.
അതേപോലെയാണ് എന്ത് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാക്കള്. ആ മനുഷ്യരിലുള്ളിലിരിക്കുന്ന കാമം, അതിലിരിക്കുന്ന കാമം എന്ന് പറഞ്ഞാല് അത്രയാണ് പറയുന്നത്. അതായത് ഒരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാല്, അല്ലെങ്കിൽ നല്ലൊരു സാധുസംഗം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സാധിക്കും? അവരുടെ ഉള്ളിലെ ഇതിനെ കളയാനായിട്ട് സാധിക്കും. അത്രയാണ് അവരുടെ കാമം ആവരണം ചെയ്തിരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആണെങ്കിൽ, അതായത് പുക തീയിൻ എന്ന പോലെ എന്നാണ് പറഞ്ഞത് അല്ലെ. അത് എങ്ങനെയാണ് പറഞ്ഞത്? നമ്മള് എത്ര കട്ടപ്പുകയാണെങ്കിലും ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ അത് തന്നെത്താനെ ആ കാറ്റ് വന്നു കഴിഞ്ഞാൽ പുക പോയിട്ട് ആ തീ ആളിക്കത്താനായിട്ട് തുടങ്ങും. അപ്പൊ അത്രയും ഒരു ഇത് വേണ്ടു എന്തിന്? ഈ മനുഷ്യരിലുള്ളിലെ കാമത്തെ ഇല്ലാതാക്കാൻ. അതായത് ഇത്തരം കാര്യങ്ങള് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. ഒരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മനുഷ്യന് എന്തുണ്ടാകാം? മാറ്റങ്ങൾ ഉണ്ടാകാം. രണ്ടാമത്തേത് പൊടി കണ്ണാടി എന്ന പോലെ. അപ്പൊ എന്താണ്? അവിടെ ഒരു പരിശ്രമം ആവശ്യമാണ്. നമുക്കിപ്പോ മുഖം നോക്കാനായിട്ട് കണ്ണാടി വേണമെങ്കിൽ അതിൽ നിറച്ച് പൊടിയാണെങ്കിൽ നമ്മൾ എന്ത് വേണം? അത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് അവിടെ എന്ത് വേണം? ഒരു പരിശ്രമം കൂടി വേണം. അതാണ് അവിടെ പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയാൻ കാരണം നമുക്ക് എന്ത് വേണം? അവിടെ ഒരു പരിശ്രമം നമുക്ക് ആവശ്യമാണ്. പരിശ്രമം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് പറ്റുള്ളൂ? നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. മൂന്നാമത്തത് എന്താണ് പറഞ്ഞത്? ഇപ്പൊ പൊടി കണ്ണാടി അത് പറയുന്നത് പക്ഷിമൃഗാദികളുടെ ഉള്ളിലിരിക്കുന്ന കാമത്തെയാണ് ഇവിടെ പറയുന്നത്. പക്ഷിമൃഗാദികളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാക്കള്. അപ്പൊ പക്ഷിമൃഗാദികൾ എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യജന്മത്തിന്റെ കഴിഞ്ഞിട്ടാണ്. ഇവർക്ക് വീണ്ടും എന്തുണ്ട്? ഒരു പരിശ്രമം ആവശ്യമാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇവർക്ക് വീണ്ടും ഒരു ജന്മം കൂടി എടുത്താൽ മാത്രമാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? അവർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട്, മനുഷ്യജന്മത്തിലേക്ക് കടക്കാനൊക്കെ സാധിക്കുന്നുണ്ടാവുക. അതാണ് എന്ത് രണ്ടാമത്തെ പറഞ്ഞത്. മൂന്നാമത്തതാണ് എന്ത് പറഞ്ഞത്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അതെങ്ങനെയാ പറഞ്ഞത്? ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറഞ്ഞാൽ ജീവാത്മാവിനെ അത് ആവരണം ചെയ്തിരിക്കുന്നു. വ്യത്യസ്തമായ അളവുകളില് ആവരണം ചെയ്ത്. അപ്പൊ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറഞ്ഞാല് വൃക്ഷലതാദികളുടെ ഉള്ളിലുള്ള ജീവാത്മാവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് ഗർഭാശയത്തിൽ ഇരിക്കുന്ന ഭ്രൂണം അതെങ്ങനെയാണ്? അതിന് അനങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് അത് എവിടെ ഇരിക്കുന്നത്? ഗർഭത്തിലിരിക്കുന്നത്. അതിന് സ്വന്തമായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് വരാനായിട്ടോ ഒന്നും സാധിക്കില്ല. ഒരു പ്രത്യേക പീരീഡ് ഉണ്ട്, കാലയളവുണ്ട്, 9 മാസം. അത് കഴിഞ്ഞാൽ മാത്രമേ അതിന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളപ്പോ നമുക്ക് ഇറങ്ങി വരാനായിട്ടൊന്നും സാധിക്കില്ല. അതേപോലെയാണ് എന്ത് വൃക്ഷങ്ങളുടെ ഉള്ളിലെ ജീവാത്മാവ് എന്ന് പറയുന്നത്. അത് ഒരിക്കലും ഇങ്ങനെ അനങ്ങാൻ പറ്റാത്ത രീതിയിലാണ് എന്തിരിക്കുന്നത്? അതിനുള്ളിലിരിക്കുന്ന ആത്മാവുകൾ ഇരിക്കുന്നത്. അതായത് ഒരു ഗർഭാശയത്തിന്റെ ഉള്ളില് ഭ്രൂണം ഇരിക്കുന്ന പോലെ, അതിനൊട്ടും അനങ്ങാൻ പറ്റില്ല, ശ്വാസം മുട്ടിയിട്ടിരിക്കുന്ന പോലെ അവിടെ ഇരിക്കുന്നത്. അതേപോലെ തന്നെയാണ് എന്ത്? വൃക്ഷങ്ങളിലെ ജീവാത്മാവ്. വൃക്ഷങ്ങളുടെ ജീവാത്മാക്കളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെ. അപ്പൊ അവർക്ക് എന്താണ്? കുറെ പരിശ്രമം വേണ്ടി വരും അവർക്ക് എന്ത് സാധിക്കാനായിട്ട്? ഇതിന്റെ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കാനായിട്ട്. അപ്പോ ഇത്തരത്തിലാണ് എന്ത്? കാമം ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ പുക തീയിൻ എന്ന പോലെ, കണ്ണാടി ഗർഭത്തെ എന്ന പോലെ, ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകൾ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ, അങ്ങനെ ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ എന്ത് ആവരണം ചെയ്യാണ്? കാമം ആവരണം ചെയ്യാണ് ചെയ്യുന്നത്. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതി ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇതൊക്കെയാണ് എന്തിന്റെ ഇരിപ്പിടം? കാമത്തിന്റെ ഇരിപ്പിടം. അതുകൊണ്ട് അതിലെന്താണ്? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത്? കാമം ജീവാത്മാവിനെ ഇങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് ഓമിന്ദ്രിയാണ്യാദ്യൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അപ്പൊ ആദ്യം നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എന്ത് വേണം? ആ പാപത്തെ നിയന്ത്രിക്കുന്ന കാമത്തെ മുരടിപ്പിക്കണം. പാപത്തിന്റെ മുദ്രയായിട്ടുള്ള കാമത്തെ മുരടിപ്പിക്കണം. ജ്ഞാനത്തിന്റെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ ജ്ഞാനവും ആത്മസാക്ഷാത്കാരവും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നമ്മൾ എന്ത് ചെയ്യണം? നശിപ്പിച്ചിരിക്കണം എന്നാണ് ആദ്യം തന്നെ ചെയ്യേണ്ടതായിട്ട് പറയുന്നത്. ഇന്ദ്രിയാണി പരാണ്യഹൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. കർമ്മേന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്.
ബുദ്ധിയും മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ പറയുന്നതാണ് ജഡപദാർത്ഥ ശരീരം, അതിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് എന്ത്? കർമ്മേന്ദ്രിയങ്ങള്. കർമ്മേന്ദ്രിയങ്ങളെക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് എന്ത്? ബുദ്ധിയെയും മനസ്സിനെയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ബുദ്ധി. മനസ്സിനെയും കടന്നു, ആ ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കും. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ശരീരത്തിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് കർമ്മേന്ദ്രിയങ്ങള്. മനസ്സാണെങ്കിൽ ഇന്ദ്രിയങ്ങളെക്കാളും മുന്നിലാണ്, ബുദ്ധിയാണെങ്കിൽ മനസ്സിനെയും കടന്നു നിൽക്കുന്നു. അപ്പൊ ആത്മാവ് ഈ ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ആരാണ്? ആത്മാവാണ്. അപ്പൊ ടോപ്പിൽ നിൽക്കുന്ന വ്യക്തി പറയുന്നതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ആരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ പറയുന്നതനുസരിച്ചാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് ഇവിടെ നമ്മൾ കാണാം 5 കുതിരകൾ കാണുന്നുണ്ട് അല്ലെ. ഈ 5 കുതിരകളുടെ കഴുത്തിൽ എന്തുണ്ട്? നമ്മള് ഓരോ അവയവങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ കണ്ണ്, മൂക്ക്, 5 ഇന്ദ്രിയങ്ങളാണത്. തേരില് ഉള്ള 5 കുതിരകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ആ ഇന്ദ്രിയങ്ങൾ, അതിലിരിക്കുന്ന ജീവാത്മാവാണത്. സഞ്ചരിക്കുന്നത് ജീവാത്മാവ്. ഈ രഥം എന്ന് പറയുന്നത് ശരീരമാണ്. തേര്, ഈ തേരിനെ നമ്മൾ ശരീരത്തെയാണ് നമ്മൾ എന്തായിട്ട് പറയുന്നത് ഇവിടെ? തേരായിട്ട് പറയുന്നത്. ഇനി അതിന്റെ കടിഞ്ഞാൺ എന്ന് പറഞ്ഞത് ആരാണ്? മനസ്സാണ് കടിഞ്ഞാൺ. തേരാളിയാണ് ബുദ്ധി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. അപ്പൊ ഇവിടെ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളാകുന്ന ഇന്ദ്രിയങ്ങളാണ് കുതിരകളാണ് ഈ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞല്ലേ. അപ്പോ ഈ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് ഇവിടെ? ഈ ഇന്ദ്രിയങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവിടേക്കാണ് എന്ത് പോകുന്നത്? ഈ കുതിര പോകുന്നത്. ഇന്ദ്രിയങ്ങളാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുക. ശരിക്കും എങ്ങനെയാ പ്രവർത്തിക്കേണ്ടത്? ആത്മാവാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അപ്പൊ ആ ടോപ്പിൽ ഇരിക്കുന്ന വ്യക്തി പറയുന്ന അനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. പക്ഷെ ഇവിടെ ആത്മാവ് പറയുന്നതല്ല നടക്കുന്നത്. ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് ഇവിടെ എന്ത് നടക്കുന്നത്? പ്രവൃത്തി നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ശരിക്കും ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലാണ് നമുക്ക് എന്ത് പറ്റുന്നത്? നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ആത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് ആത്മാവിന് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ആത്മാവിന്റെ നിയന്ത്രണത്തിന് ഈ കുതിരകളെ പിടിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും ആത്മാവിന്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കടിഞ്ഞാണ് കൈവിട്ട് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഈ പറഞ്ഞ രീതിയില് ഇന്ദ്രിയം എന്ന് പറഞ്ഞാല് 5 ഇന്ദ്രിയങ്ങള്, ആ കുതിരകൾ 5 ഇന്ദ്രിയങ്ങളാണ്. പിന്നെ മനസ്സ് എന്താണ് ഇവിടെ? കടിഞ്ഞാണാണ് മനസ്സ്. പിന്നെ വന്നിട്ട് തേരാളി, ബുദ്ധിയാണ് തേരാളി. ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? ഈ മനസ്സിനെ കൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ബുദ്ധിയിലേക്ക് വരണം എല്ലാതും. അപ്പൊ ആ ബുദ്ധി പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇതിനൊക്കെ നിയന്ത്രിച്ച് ആ ബുദ്ധി ഈ ആര് പറയുന്ന അനുസരിച്ച് പ്രവർത്തിക്കണം. ബുദ്ധിക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കണം. എന്ത് പറയുന്നത്? ആത്മാവ് പറയുന്നത് അനുസരിച്ച്. പക്ഷെ ഇവിടെ നടക്കുന്നത് ഇന്ദ്രിയങ്ങൾ പറയുന്നു, അനുസരിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് സാധിക്കും? നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനും അതിനനുസരിച്ച് പിന്നെ ബുദ്ധിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ അതല്ല നടക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഫസ്റ്റ് തന്നെ നിയന്ത്രിക്കാന്നുള്ളതാണ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. ഇവിടെ എന്താ പറഞ്ഞത്? ജഡപദാർത്ഥങ്ങളേക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങളെക്കാൾ മനസ്സ് ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠനാണ്. അപ്പൊ ആത്മാവിന് ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ഇതിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഫസ്റ്റ് തന്നെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ നമുക്ക് നിയന്ത്രിച്ച് നമുക്ക് എന്തിലേക്ക് സാധിക്കും? ആത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ എല്ലാം ചെയ്യേണ്ടത് ശരിക്കും ആത്മാവാണ്. പക്ഷെ ഇവിടെ ചെയ്യുന്നത് ആരാണ്? ഇന്ദ്രിയങ്ങളാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി.
ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മള് ഈ അധ്യായത്തിൽ നമ്മൾ എന്താണ് മെയിൻ ആയിട്ട് പറഞ്ഞത്? നമ്മള് കർമ്മം ചെയ്യണം. ഭഗവാൻ